ഫ്രണ്ട്സ്, ജോജി സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഫോം വർക്കുകളെ പറ്റിയാണ്. ഫോം വർക്കിൽ തന്നെ പല ഗ്രൂപ്പ് വരുന്നുണ്ട്, ഞാനത് വിശദമായിട്ട് പറയാം. ഫോം വർക്ക് എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ആദ്യം നോക്കാം. ഫോം വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോം ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം. നമുക്കൊരു ഒരു എക്സാമ്പിളായിട്ട് നമുക്കിപ്പോൾ ഒരു ഐസ് ക്യൂബ് ട്രൈ എടുക്കുകയാണെങ്കിൽ, നമുക്ക് ഐസിൻ്റെ ചെറിയൊരു പീസ് കിട്ടണമെങ്കിൽ ആ ഐസ് ക്യൂബ് ട്രൈയിൽ റെക്ടാംഗിൾ റെക്ടാംഗിളായിട്ടുള്ള ഇങ്ങനെ കള്ളികളായിട്ടുണ്ടാകും. ആ കള്ളിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് പ്രത്യേക ഷേപ്പൊന്നുമില്ല, എന്തിലൊഴിക്കുന്നോ അതിന് ഷേപ്പായിട്ട് വെള്ളം മാറും. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ഗ്യാസ് ആയാലും സെയിം തന്നെയാണ്. സോ അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് നമ്മളത് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്യുമ്പോൾ എന്ത് ട്രെയിലാണോ ഒഴിച്ചോ ആ ട്രെയുടെ ഒരു ഷേപ്പിലേക്ക് ഈ അതിൻ്റെ ഒഴിക്കപ്പെട്ട വസ്തു മാറും, ഒഴിക്കപ്പെട്ട ലിക്വിഡ് മാറുന്നു ഫ്രീസ് ചെയ്യുമ്പോൾ, അത് ഐസ് ക്യൂബ് ഉണ്ടാകുന്നു. സെയിം തന്നെയാണ് നമ്മൾ സിവിൽ കൺസ്ട്രക്ഷനിൽ ഇപ്പോൾ നമ്മളൊരു ഫൂട്ടിങ് ചെയ്യുകയാണെങ്കിൽ, ഫൂട്ടിങ് നമുക്കറിയാം റെക്ടാംഗിളായിട്ടായിരിക്കാം അല്ലെങ്കിൽ സ്ക്വയറായിട്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ വരണമെങ്കിൽ ആദ്യം വെറുതെ വരില്ലല്ലോ, നമ്മൾ ആദ്യം ഒരു ഫോം വർക്ക് ഉണ്ടാക്കണം, ഒരു മൗൾഡ് ഉണ്ടാക്കണം. ഈ മൗൾഡ് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അധികം സംഭവങ്ങൾ പ്ലൈവുഡ് വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ചില മെറ്റൽ ഷീറ്റ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പ്ലൈവുഡ് വെച്ചിട്ടാന്ന് വിചാരിക്കുക. പ്ലൈവുഡ് വെച്ചിട്ട് നമ്മൾ ആ പർട്ടിക്കുലർ ഷേപ്പിലും സൈസിലും ഉണ്ടാക്കിയെടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കോൺക്രീറ്റ് പോർ ചെയ്യുമ്പോഴാണ് ആ ഒരു ഫൂട്ടിങ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കോളം മുകളിൽ പോകുന്ന കോളം വെർട്ടിക്കലായിട്ട് പോകുന്ന കോളം ആണെങ്കിലും ആദ്യം അവർ ഈ ഷട്ടറിങ് ഇങ്ങനെ ചെയ്ത്, ഷട്ടറിങ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഫോം വർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കോൺക്രീറ്റ് പോർ ചെയ്തിട്ട് ഇത്ര സമയം കഴിയുമ്പോൾ അത് പൊളിച്ച് മാറ്റുന്നു. അപ്പോൾ ആ ഫോം ഉണ്ടാകുന്നു. സെയിം എസ് സ്ലാബും അങ്ങനെ തന്നെ. സോ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ചട്ടക്കൂടിനെ, ആ ഒരു പ്ലൈവുഡ് വെച്ചുള്ള ചട്ടക്കൂടിനെയാണ് നമ്മൾ ഫോം വർക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ സാധാരണ സൈറ്റിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ ആൾക്കാർ പറയും ഷട്ടറിങ് കഴിഞ്ഞോ, ഷട്ടറിങ് എപ്പോഴാണ് തുടങ്ങണം, ഇങ്ങനെയൊക്കെ ചോദിക്കും. ഇപ്പോൾ ഇവർ വേറെ ഒന്നിനെപ്പറ്റും ചോദിക്കണല്ലോ, ഷട്ടറിങ് തുടങ്ങിയാൽ മാത്രമേ ചോദിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഷട്ടറിങ് എന്താണെന്ന് നോക്കാം. ഷട്ടറിങ് ശരിക്കും ഇപ്പോൾ ഒരു കോൺക്രീറ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഫോം വർക്കിനാണ് ഷട്ടറിങ് എന്ന് പറയുന്നത്. പക്ഷേ അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ നാട്ടിൽ പറഞ്ഞ ഷട്ടറിങ്ങും ശരിക്കും ഇതിൻ്റെ ടേം യൂസ് ചെയ്യുന്നതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ സാധാരണ എല്ലാവരും ഷട്ടറിങ് ഒറ്റ വാക്കിലങ്ങ് എല്ലാം തീർക്കുകയാണ്. ശരിക്കും അങ്ങനെ അല്ല. ഈ ഷട്ടറിങ് എന്ന് പറയുമ്പോൾ വെർട്ടിക്കലായിട്ട് ഫോം വർക്ക്, അത് പ്ലൈവുഡ് വയ്ക്കുന്നു എവിടെയൊക്കെ വയ്ക്കുന്നു അതിന് മാത്രം ഷട്ടറിങ് എന്ന് വിളിക്കാവൂ. അതിപ്പോൾ കോളത്തിൻ്റെ ആണെങ്കിൽ നാല് സൈഡ് വെർട്ടിക്കലാണ്, അപ്പോൾ അത് ഷട്ടറിങ് തന്നെയാണ്, ഷട്ടറിങ് ഫോൾ എന്ന് പറയാം. സ്ലാബ് ഷട്ടറിങ് എന്ന് പറയാൻ പറ്റില്ല, സ്ലാബിൻ്റെ സെൻറ്ററിങ്ങിനെ പറയാവൂ. കാരണം അത് ഞാൻ അങ്ങനേക്ക് വരാം. അതുപോലെ വെർട്ടിക്കൽ, അത് സ്ലാബിൽ വെർട്ടിക്കൽ ആദ്യം വരുന്നില്ലല്ലോ, സൈഡിൽ ചെറിയ സ്ഥലത്തേക്ക് വരുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പറയേണ്ടത് വേറെ ടൈമാണ്, ഷട്ടറിങ് ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ എന്ത് വെർട്ടിക്കലായിട്ട് വരുന്നോ, ഇപ്പോൾ ബീമാണെങ്കിൽ തന്നെ ബീമിൻ്റെ രണ്ട് സൈഡിൽ വെർട്ടിക്കലാണ് വരുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡ് മാത്രം ഷട്ടറിങ് ബീം എന്ന് പറയാം. ബാക്കി അടിയിലോ ബീമിൻ്റെ അടിയിൽ വെർട്ടിക്കൽ അല്ല, ഹോറിസോണ്ടൽ അല്ല തന്നെ. അപ്പോൾ ഇനി നമുക്ക് വരാൻ പോകുന്നത് അതിലേക്കാണ്. ഇപ്പോൾ ഓൾ വെർട്ടിക്കൽ ഫോം വർക്ക് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഷട്ടറിങ് ആണ്. പിന്നെ സെൻറ്ററിങ്. സെൻറ്ററിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ബീമിൻ്റെ അടിവശം, ബസ് ഓഫിറ്റ് ഏരിയ, അടിയിലത്തെ ആ ഒരു ഏരിയ ഹോറിസോണ്ടലാണ്. ജസ്റ്റ് ലൈക്ക് സ്ലാബിൻ്റെ ഫുൾ ഏരിയയും ഹോറിസോണ്ടലാണ്. ആ ഹോറിസോണ്ടലായിട്ട് വരുന്ന ഏരിയനെ പറയുന്നതിന് സെൻറ്ററിങ് എന്ന് പറഞ്ഞാൽ ഷട്ടറിങ് എന്ന് പറയരുത്. ഇനിയും നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ എഞ്ചിനീയർസ് ഇതൊക്കെ തന്നെ പറയാറ്. അപ്പോൾ അതിന് ഷട്ടറിങ് എന്ന് പറയുമ്പോൾ ഇത് സെൻറ്ററിങ്, മറ്റേ ഷട്ടറിങ് എന്ന് മനസ്സിലോർക്കുക. വട്ട് എവർ കംസ് ഇൻ ദ ഹോറിസോണ്ടൽ ആസ് എ മെമ്പർ ഫോം, ആ മെമ്പർ ഫോം വർക്കിനെ പറയേണ്ടത് സെൻറ്ററിങ്. വെർട്ടിക്കൽ ഫോം വർക്കായിട്ട് വരുന്ന എല്ലാ മെമ്പറിനെയും പറയേണ്ടത് ഷട്ടറിങ്. ഇനി ഇത് രണ്ടുമാണ് ഫോം വർക്കിലെ പ്രധാനപ്പെട്ട മെമ്പേഴ്സ്. ഇനി മൂന്നാമത്തൊരു കാര്യം കൂടെ ഉണ്ട് ഫോം വർക്കിൽ. മൂന്നാമത്തെ ഇത് താങ്ങിയിരുത്താൻ സംഭവം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കോളത്തിൽ ഷട്ടറിങ് ചെയ്തു, അതുപോലെ സ്ലാബിൽ സെൻറ്ററിങ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇതിൽ കോൺക്രീറ്റ് ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ വെയിറ്റ് താങ്ങാൻ എന്തെങ്കിലും സാധനം വേണ്ടേ? അല്ലെങ്കിൽ അത് അപ്പം തന്നെ താഴെ പോയി. അപ്പോൾ താങ്ങാനുള്ള തൂണുകൾ പോലെ നിർമ്മിക്കുന്ന പ്രോപ്പ് ജാക്സ് എന്ന് പറഞ്ഞ സംഭവം, അതിനെയാണ് സ്റ്റേജിങ് എന്ന് പറയുന്നത്. നമ്മൾ സെയിം എസ് നമ്മൾ സാധാരണ ഒരു നാടകം അഭിനയിക്കാൻ വേണ്ടി സ്റ്റേജ് കിട്ടുമ്പോൾ നമ്മൾ കാണാത്ത ഏരിയ ഉണ്ടല്ലോ, നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ ഇതുപോലെ ചെറിയ പ്രോപ്പ് കൊടുത്ത് ഇങ്ങനെ കമ്പ് നാട്ടി നാട്ടിയിട്ടാണ് ആ സ്റ്റേജ് മുഴുവൻ ഹോൾഡ് ചെയ്യുന്നത്. അത് മര്യാദയ്ക്ക് നാട്ടിലെങ്കിൽ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നാടകം പൊളിയും, അതായത് സ്റ്റേജ് പൊളിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. സെയിം എസ് ഇതൊരു സ്റ്റേജിങ്ങാണ്. ഈ ഒരു സ്ലാബിനെയും സ്ലാബ് ഫോം വർക്കിനെയും സെയിം എസ് കോളം ഫോം വർക്കിനെയും അവിടുത്തെ നിർത്താൻ ഉപയോഗിക്കുന്ന സ്റ്റേജിങ് അതിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രോപ്പ് ജാക്സും പിന്നെ സ്പാനും കൂടിയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ നമ്മൾ ആ ഒരു പാർട്ടിനെ സ്റ്റേജിങ് വിളിക്കും. സോ ഒരു ഫോം വർക്ക് എന്ന് പറഞ്ഞാൽ ചട്ടക്കൂടാണ്. ആ ചട്ടക്കൂട്ട് പ്ലൈവുഡ് വെച്ചുണ്ടാക്കുന്നു, അതിന് മൂന്നാറ്റ എവിടെ ഇരിക്കുന്നു. ഷട്ടറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വെർട്ടിക്കൽ മെമ്പേഴ്സ് എന്തൊക്കെ വരുന്നു അതിനെ നമ്മൾ ഷട്ടറിങ് വിളിക്കുന്നു. ഹോറിസോണ്ടൽ വരുന്ന എല്ലാ മെമ്പേഴ്സും നമ്മൾ സെൻറ്ററിങ് എന്ന് വിളിക്കുന്നു. പിന്നെ അതിനെ താങ്ങേർന്ന സംഭവത്തെ, അതായത് പ്രോപ്പ്സ് ആൻഡ് ജാക്സ് സിസ്റ്റത്തിന് വിത്ത് സ്പാൻ സിസ്റ്റത്തിനെ എന്ത് വിളിക്കുന്നു, സ്റ്റേജിങ് എന്ന് വിളിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ അതിനെപ്പറ്റി ഉണ്ടായെന്ന് വിചാരിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി പുതിയ സബ്ജക്റ്റായിട്ട് വരാം. ടിൽ ദെൻ ഗുഡ് ബൈ. പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക് മൈ ചാനൽ. താങ്ക് യു വെരി മച്ച്.